കുയിലു പാടും കാവിനുള്ളിൽ കുടിയിരിക്കുന്നു സകല പാപനിവാരിണി ശ്രീ ദുർഗയാം ദേവി. എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊണ്ടോട്ടിക്കടുത്ത കോട്ടാശ്ശേരി എന്ന ഗ്രാമത്തിലാണ്. ഇവിടെ ഉണ്ണികൃഷ്ണൻ നെടിയുരുപ്പ് എന്ന അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. നാടക ഗാനങ്ങൾ, കവിത, അതുപോലെ തന്നെ നാടൻ പാട്ടുകൾ, ലളിത ഗാനങ്ങൾ, അങ്ങനെ നിരവധി ആയ ഗാനശാഖകളിൽ രചന നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഉണ്ണിയേട്ടൻ. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് നമുക്കിന്ന് കേരള സ്റ്റുഡിയോ എത്തിയിരിക്കുന്നത്. ഉണ്ണിയേട്ടൻ, നമ്മൾ ഈ കേരള സ്റ്റുഡിയോയ്ക്ക് വേണ്ടി താങ്കളെയും കുടുംബത്തെയും സ്വാഗതം ചെയ്യാണ്. ഗാനരചനാ രംഗത്ത് താങ്കൾ എങ്ങനെയാണ് ഈ എത്തിപ്പെട്ടത്, അതിൻ്റെ ഒരു ചുരുക്കം നമ്മുടെ പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കുവെക്കാവോ? ഗാനരചനാ രംഗത്ത് വരിക എന്ന് പറഞ്ഞത് അവിചാരിതമായിട്ട് വന്നു പെട്ടതന്നെയാണ് സത്യത്തിൽ. പക്ഷേ അതിനു മുമ്പേ സ്കൂളിൽ പഠിക്കുന്ന കാലത്തെ വായന നല്ലവണ്ണം ഉണ്ടായിരുന്നു. അതുപോലെ സ്കൂളിലെ ഈ സാഹിത്യ സമാജം, അതുപോലെയുള്ള ബാലവേദി, ഇത്തരം കാര്യങ്ങളിലൊക്കെ വളരെ സജീവമായി പങ്കെടുത്തുകൊണ്ട് നല്ലവണ്ണം വായനയും ഉള്ളതുകൊണ്ട് അധ്യാപകർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ആ കാലത്ത് സത്യം പറഞ്ഞാൽ നമ്മളെ അക്ഷരങ്ങളുടെ ലോകത്തെ കൈപ്പിടിച്ച് കൊണ്ടുപോയത് ശ്യാമള ടീച്ചറെന്ന് പറയുന്ന, ഞങ്ങൾ നമ്പൂതിരി ടീച്ചറെന്ന് വിളിക്കുന്ന ശ്യാമള ടീച്ചറായിരുന്നു. അതിനുശേഷം സാഹിത്യം എന്താണെന്നും അല്ലെങ്കിൽ വരികളുടെയും വാക്കുകളുടെയും സൗന്ദര്യം എന്താണെന്നും എന്നെ പഠിപ്പിച്ചു തന്നത് അമ്മിണിയമ്മ ടീച്ചറായിരുന്നു. ആലപ്പുഴ പത്തനംതിട്ട ഭാഗത്തുണ്ടായിരുന്നു, അവർ മരണപ്പെട്ടു. എന്തായാലും അമ്മിണി ടീച്ചറായിരുന്നു എന്നെ ഈ കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചു കൊണ്ടുവന്നത്. അങ്ങനെ ഈ രചനാരംഗത്തേക്ക് എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ, എട്ടാം ക്ലാസ് പഠിക്കുന്ന കാലത്താണ് ഞാൻ സ്കൂൾ യുവജനോത്സവത്തിന് വേണ്ടിയിട്ട് ഒരു ലളിത സംഗീതം, ലളിതഗാനം പഠിക്കുന്നത്. അത് അന്ന് ട്രെയിനിങ്ങിന്, സ്കൂളിൽ ട്രെയിനിങ്ങിന് വന്ന ഒരു ടീച്ചറായിരുന്നു ആ ലളിതഗാനം എന്നെ പഠിപ്പിച്ചത്. ഒരു ആറോ ഏഴോ ദിവസം ബാക്കി നിൽക്കെ, അല്ലെങ്കിൽ യുവജനോത്സവത്തിന് ആറോ ഏഴോ ദിവസം ബാക്കി നിൽക്കെ, പാട്ടൊക്കെ പഠിച്ച് റെഡിയായിട്ടിരിക്കുന്ന സമയത്ത് ടീച്ചർ വന്നിട്ട് പറഞ്ഞു, ആ പാട്ട് തൽക്കാലം ഉണ്ണികൃഷ്ണൻ പാടണ്ട, അത് വേറെ ആൾക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതെന്നെ വല്ലാണ്ട് വേദനിപ്പിച്ചുപോയി. നാലോ അഞ്ചോ ദിവസമുള്ളൂ, പുതിയൊരു പാട്ട് പഠിക്കാനും സമയമില്ല, പുതിയൊരു പാട്ട് പഠിപ്പിച്ചു തരാനും ആളില്ല, വേറൊരു പാട്ട് കിട്ടാനും നിവൃത്തിയില്ല. അങ്ങനെ ഞാനിങ്ങനെ വളരെ വേദനയോടു കൂടി ഇരുന്ന സമയത്ത് എന്തോ ഒരു ഉൾവിളി പോലെ, എന്തുകൊണ്ടൊരു പാട്ട് നമുക്ക് എഴുതിക്കൂടാന്നൊരു തോന്നല് എട്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ്. അങ്ങനെ ആ സ്കൂളിൻ്റെ ക്ലാസ്സിൻ്റെ ബാക്ക് ബെഞ്ചിലിരുന്നിട്ട് ഞാൻ രണ്ട് പാട്ടുകൾ എഴുതി. അതിൽ ഒരു പാട്ട് ഞാൻ ആ വേദിയിൽ തന്നെ അവതരിപ്പിച്ച് അതിന് മൂന്നാം സമ്മാനം ലഭിക്കുകയും ചെയ്തു. വളരെ സന്തോഷമുള്ള കാര്യമാണത്. അങ്ങനെയാണ് സത്യത്തിൽ ആ രചനയുടെ മേഖലയിലേക്ക് ഞാൻ എത്തിപ്പെടുന്നത്. ആ ടീച്ചറോട് ഇപ്പം നന്ദി പറയണം. അന്ന് ടീച്ചർ ആ പാട്ട് എൻ്റെ കയ്യിൽ നിന്ന് എടുത്തു കൊണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഇതുപോലെ ഒരു മേഖലയ്ക്ക് എത്തിപ്പെടും എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണ് സത്യത്തിൽ ഈ രചന രംഗത്തേക്ക് ഞാൻ എത്തിപ്പെടുന്നത്. മറ്റു വിശേഷങ്ങളായിട്ട് നമുക്ക് വരാം. അതിനു മുന്നോടി നമുക്ക് ഉണ്ണിയേട്ടൻ്റെ ഫാമിലിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. ശ്രീ ഉണ്ണികൃഷ്ണൻ നെടിയുരുപ്പിൻ്റെ ഫാമിലി നമ്മളെ ഒപ്പമുണ്ട്. അദ്ദേഹത്തിന് ഒരു മോനും മകളും ഉണ്ട്, അതുപോലെ തന്നെ ഭാര്യ ഇവിടെ നമ്മുടെ ഒപ്പമുണ്ട്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് നേരിട്ട് അവരോട് ചോദിക്കാം, നമ്മുടെ ഭാര്യയോട് ചോദിക്കാം. ഉണ്ണിയേട്ടൻ്റെ കലാപ്രവർത്തനങ്ങൾ, അതിനെ പറ്റിയുള്ള ഒരു അതുപോലെ പിന്തുണയും, അതിനെക്കുറിച്ച് വൈഫ് ഒരു രണ്ട് വാക്ക് പറയുന്നത്. നമസ്കാരം. ഉണ്ണിയേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ ഫുൾ ടൈം പാട്ട് തന്നെയാണ് ഇവിടെ. ഏത് സമയമായാലും ഫോൺ എടുക്കുക, എന്താ പാട്ട്. ഞങ്ങൾ ഓഫീസ് വിട്ട് വന്നു കഴിഞ്ഞാൽ ആ സമയം മുതൽ തുടങ്ങും. ഇവിടെ സംസാരിക്കാൻ പോലും സമയമില്ല എന്ന് തന്നെ പറയാം. ഫോൺ എടുക്കുക, അത് കരോക്കെ ആയാലും ഫുൾ ടൈം പാട്ട് അതന്നെ.
ഞാൻ പൊതുവേ ചിലപ്പം പറയാറുണ്ട് മക്കളോട് കൂടി ഒന്ന് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ കിട്ടണില്ല എന്ന്. ഫുൾ ടൈം പാട്ടും കൊണ്ടിരുന്നാൽ മതിയോ എന്ന് ഞാൻ ചോദിക്കലുണ്ട്. നല്ല കാര്യമാണ്, എന്നാലും എനിക്കും ഇക്കാര്യത്തിൽ ഫുൾ സപ്പോർട്ടാണ്. എന്തായാലും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുക. പേരെന്ന് പറയാമോ? പ്രിൻസി. പ്രിൻസി എന്നാണ് ഉണ്ണിയേട്ടൻ്റെ ഭാര്യയുടെ പേര്. അതുപോലെ മോളിവിടെ ഉണ്ട്. മോള് എന്തിനും റെഡി ആയിട്ട് ഇവിടെ നിൽക്കുകയാണ്. മോള് എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? പേരൊക്കെ ഒന്ന് നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയുമോ? അതുപോലെ അച്ഛൻ്റെ പാട്ടിനെ കുറിച്ച് മോളുടെ അഭിപ്രായം എന്താ? എൻ്റെ പേര് സ്നിയ യുപി എന്നാണ്. മൂന്നാം ക്ലാസ്സിലാണ് ഞാൻ പഠിക്കുന്നത്. അച്ഛന് പാട്ടിൽ തന്നെയാണ് താല്പര്യം. എനിക്കും പാട്ടിലൊക്കെ താല്പര്യമുണ്ട്. പിന്നെ അച്ഛന് പാട്ട് തന്നെയാണ്. ഞാൻ അച്ഛൻ്റെ കൂട്ടുകാരൊക്കെ എന്നോട് പറയും, ഓരോ പാട്ടൊക്കെ പാടാൻ ഒക്കെ പറയും. എന്തെങ്കിലും പാട്ട് പാടാവോ നമ്മളെ ചാനലിന് വേണ്ടി? കിളിയേ ദിക്കർ പാടി, കിളിയേ സുബായിക്ക് മീനാരത്തിന് വലം വെച്ച് നടക്കും, നിക്കർ പാടി കിളിയേ നിന്നില്ലേ, നീലമേലാപ്പെട്ടോരാകാശത്തിനപ്പുറത്തെ സുവർഗത്തിൻ ദർപ്പങ്ങൾ കാണുന്നുണ്ടോ ചൊല്ലേ, ആ ദർപ്പങ്ങൾ കാണുന്നുണ്ടോ ചൊല്ലേ, കിളിയേ സുബായിക്ക് മീനാരത്തിന് വലം വെച്ച് നടക്കും, ഇക്കർവാടി കിളിയേ നിന്നില്ലേ, നീലമേലാപ്പെട്ടോരാകാശത്തിനപ്പ് പുറത്തെ സൂപർഗത്തിനാദർപ്പങ്ങൾ കാണുന്നുണ്ടോ ചൊല്ലേ, ആദർപ്പങ്ങൾ കാണുന്നുണ്ടോ ചൊല്ലേ. വളരെ നന്നായി, വളരെ സൂപ്പറായിട്ടുണ്ട്. എന്തായാലും മോഹൻ ഇവിടെ പുറത്തെങ്ങാണ്ട് പോയതാണ്. പത്താം അല്ലേ, പ്ലസ് ടു പത്താം ക്ലാസ്സിൽ പഠിക്കുകയാണ്. മോൻ്റെ പേരെന്ന്? സിയോൺ. ആ സിയോൺ. സിയോൺ ഇവിടെ ഇല്ല. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ പിന്നെ ഉണ്ണിയേട്ടൻ്റെ വൈഫ് ഒരു ഡാൻസറും കൂടിയാണ്, നാടകരചന, അതുപോലെ തന്നെ കവിതാരചന, അതുപോലെ ഗാനങ്ങൾ എഴുതുന്നു, മാപ്പിളപ്പാട്ട് രചിക്കുന്നു, നാടൻപാട്ടുകൾ ഉണ്ടാക്കുന്നു, അത് പാടുകയും ചെയ്യുന്നു, അതിനെ മ്യൂസിക് നൽകുകയും ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ ഈ നാട്ടിലെ പല സാംസ്കാരിക കൂട്ടായ്മകളും താങ്കൾ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഔദ്യോഗികത്തിൻ്റെ തിരക്കുകളുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഏതൊരു ഫീൽഡിൽ പിന്നെ പിടിച്ചിരിക്കാനാണ് അല്ലെങ്കിൽ എന്നെ അറിയപ്പെടാനാണ് അല്ലെങ്കിൽ കൂടുതൽ പ്രവർത്തിക്കാനാണ് താങ്കൾ ആഗ്രഹിക്കുന്നത്? അതായത് പ്രശസ്തനാവുക, അറിയപ്പെടുക എന്നതിലുപരി നമ്മുടെ മനസ്സിലുള്ള കാര്യം പ്രകടിപ്പിക്കാൻ ഒരു മേഖല കണ്ടെത്തുക എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഞാൻ പ്രധാനമായിട്ടും കവിതകളിലാണ് എൻ്റെ ശ്രദ്ധ ഇരിക്കുന്നത്. കവിതകളിലൂടെയാണ് ഞാൻ പ്രതികരിക്കുന്നത്, അങ്ങനെ വേണം പറയാം, കവിതകളിലൂടെയാണ് പ്രതികരിക്കുന്നത്. അപ്പോൾ ആ കവിതകൾ സംഗീതാത്മകമായിട്ട് വരുമ്പോൾ പാട്ടായിട്ട് മാറിപ്പോകുന്നു എന്നുള്ളതാണ്. കവിതകൾ തന്നെയാണ് എൻ്റെ പ്രധാന മേഖല, അങ്ങനെ തന്നെ ഞാൻ വിശ്വസിക്കുന്നു. കാരണം എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് കവിതകളിലൂടെ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. സാമൂഹിക പ്രശ്നങ്ങളായാലും ശരി, എന്തൊരു കാര്യങ്ങളായാലും ശരി. അപ്പോൾ ഞാനിവിടെ സാമൂഹിക പ്രവർത്തനങ്ങളിൽ സജീവമായിട്ടുണ്ട്, രംഗത്തുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലേ, സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കിട്ടിയ ഒരു ശിക്ഷണം കൊണ്ടായിരിക്കാം അങ്ങനെ വന്നത്. ഞങ്ങളെ പഠിപ്പിച്ചിരുന്ന ഒരു ദേവസ്യ മാഷ് എന്നൊരു മാഷുണ്ടായിരുന്നു. പുള്ളിക്കാരൻ ഈ നമ്മുടെ ബാലവേദിയുടെ സംഘാടകനായി ഞങ്ങളെ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ കൊണ്ടു നടക്കുമായിരുന്നു. പുള്ളിക്കാരൻ ചെണ്ടയും കൊട്ടി ഫ്രണ്ടിൽ നടക്കും, ഞങ്ങളൊക്കെ അതിൻ്റെ പിന്നിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട്. അന്നത്തെ പ്രധാന മുദ്രാവാക്യം ഓരോ വീട്ടിലും ഓരോ നല്ലൊരു കക്കൂസ് ഉണ്ടായി തീരട്ടെ എന്നായിരുന്നു. അതുപോലെ മരം നട്ടുപിടിപ്പിക്കുക, ഇതൊക്കെ ആയിരുന്നു അന്നത്തെ പ്രധാന വിഷയം. അങ്ങനെ റോഡരികിലൊക്കെ മരങ്ങൾ നട്ടുപിടിപ്പിക്കുക, എല്ലാ കവലകളിലും ചെന്ന് പ്രസംഗിക്കണം. അന്ന് ഞങ്ങൾ അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ പഠിക്കുന്ന സമയത്താണ്. ഈ സമയത്തൊക്കെ പ്രധാന പ്രാസംഗികരം ഞങ്ങളൊക്കെയാണ്. വിഷയം സാറ് തരും, അതായത് കക്കൂസിൻ്റെ ആവശ്യകത എന്ത്,
അതില്ലാതിരുന്നപ്പോൾ അസുഖങ്ങൾ വരുന്നത് എങ്ങനെ അതൊക്കെ പറഞ്ഞു തരും. പിന്നീട് നമ്മളാണ് പ്രസംഗം ചെയ്യേണ്ടത്. അതുപോലെ മരങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് ശരീരത്തിൽ അന്തരീക്ഷത്തിൽ കൂടുമ്പോൾ അതിനെല്ലാം ചെയ്യാൻ മരങ്ങൾ വെച്ചു പിടിപ്പിക്കേണ്ട പ്രാധാന്യം പറഞ്ഞു തരും. അങ്ങനെ നമ്മൾ അതിലേക്ക് ഇറങ്ങി പ്രസംഗിക്കും. അങ്ങനെ കവലകളിൽ ചെന്ന് പ്രസംഗിക്കുകയും വീട് വീടാന്തരം കയറി ഇറങ്ങി പ്രചരണം നടത്തുകയൊക്കെ ചെയ്ത് അങ്ങനെയുള്ള ഒരു അതുകൊണ്ടാണ് ഈ സോഷ്യൽ പ്രവർത്തനത്തിലേക്ക് എത്തിപ്പെട്ടത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കവിതകളിലൂടെ എനിക്ക് പറയാനുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ലളിതഗാനങ്ങൾ, അതുപോലെ മാപ്പിളപ്പാട്ടുകൾ, നാടൻ പാട്ടുകൾ എന്നൊക്കെ പറയുമ്പോൾ ചിലരങ്ങനെ ആവശ്യപ്പെടും. അത് വേണമെന്ന് പറയുമ്പോൾ നമ്മൾ അതിൽ വ്യാപൃതനായിട്ട് അത് എഴുതി കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. പക്ഷെ അതും കവിത്വത്തോടു കൂടിയാണ് ചെയ്യുന്നത്. വരികളൊക്കെ ആ തന്മയത്വത്തോടു കൂടി ചെയ്യാൻ തന്നെയാണ് എനിക്ക് ആഗ്രഹവും എനിക്കതിന് കഴിയുള്ളൂ. അല്ലാ തട്ടിക്കൂട്ടി എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമില്ല, അങ്ങനെ വരുമില്ല. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. ഹലോ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ്. അത് നെടിയിരുപ്പിനടുത്തുള്ള ചെരിപ്പടിമല എന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലാണ്. അപ്പോൾ ഇവിടെ വെച്ചാണ് ഞങ്ങൾ നമ്മുടെ ബാക്കിയുള്ള ഇൻ്റർവ്യൂ നമ്മൾ ചെയ്യുന്നത്. ഉണ്ണിയേട്ടൻ, മലയാള സിനിമ അതുപോലെ തന്നെ നാടകരംഗങ്ങളിൽ മറ്റു പിന്നെ ലളിതഗാന ശാഖയിലൊക്കെ നിരവധി പ്രശസ്തരായ ഗാനരചയിതാക്കളും സംഗീത സംവിധായകരൊക്കെ ഉണ്ട്. അതിൽ താങ്കളെ സ്വാധീനിച്ച, താങ്കളെ പാട്ടിനെ സ്വാധീനിച്ച ഏതെങ്കിലും വ്യക്തികൾ, അങ്ങനെ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളോ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? അതായത് ഈ ഗാനരചന രംഗത്ത്, സിനിമ ഗാനരചന നാടകരചന രംഗത്തൊക്കെ പണ്ടുള്ളതൊക്കെ കവികളായിരുന്നു. അതായത് കവിത്വം ഉൾക്കൊള്ളുന്ന പാട്ടുകളായിരുന്നു. അപ്പോൾ വയലാറിൻ്റെ കാലത്താലും ശരി, അവിടുന്ന് ഇങ്ങോട്ട് പോകുന്ന നമ്മളെ നാടൻ ശീലുകളെ സിനിമയിലെത്തിച്ച പി ഭാസ്കര മാഷായാലും ശരി, അവരോടൊക്കെ സംഗീത ഗാനങ്ങൾക്ക് സംഗീതം കൊടുത്തവരായാലും ശരി, അവരൊക്കെ വളരെ പ്രതിപാദനരായിരുന്നു. പക്ഷെ ഇന്ന് പ്രതിപാദനരില്ല എന്നല്ല പറയുന്നത്, ഇന്നും വളരെ ഭംഗിയായിട്ട് രചന നിർവഹിക്കുന്നവരുണ്ട്. പക്ഷെ എന്നെ അന്നും ഇന്നും സ്വാധീനിച്ചിട്ടുള്ള ഒന്ന് രണ്ട് വ്യക്തികളാണ് പി ഭാസ്കര മാഷായാലും ശരി, ശ്രീകുമാരൻ തമ്പി സാറായാലും ശരി. അതുപോലെ വയലാറിനെ പിന്നെ പറയേണ്ട ആവശ്യമില്ല, പുള്ളിക്കാരൻ ഒരു ലെജൻഡായിട്ട് അവിടെ കിടപ്പാണ്. അതിലുപരിയാണ് അവൻ ഈ പറയുന്നത് പി ഭാസ്കര മാഷ്. അതുപോലെ ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ ചില പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ പാട്ടിനപ്പുറം നമ്മൾ എന്തൊക്കെയോ ചിന്തിച്ചു പോകും. അത് വളരെ തത്വപരമായിട്ട് ഒക്കെ ഉള്ള ചില പാട്ടുകളാണ്. അങ്ങനെ അവരൊക്കെ എന്നെ വളരെ സ്വാധീനിച്ചിട്ടുണ്ട് ആ മേഖലയിൽ. അന്നും ഇന്നും പാട്ടുകൾ എഴുതുമ്പോഴും അല്ലെങ്കിൽ കവിതകൾ എഴുതുമ്പോഴും ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിൽ ഓടി വരാറുണ്ട്. അല്ല, അങ്ങനെ തന്നെ ആവണമെന്ന് കരുതിയിട്ടില്ല, പക്ഷേ അവരൊക്കെ അങ്ങനെ ഡീറ്റെയിൽസ് ആയിട്ട് പഠിച്ചതുകൊണ്ടായിരിക്കാം. പലപ്പോഴും അങ്ങനെ ഒരു സ്വാധീനം എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ അങ്ങനെ ഒരു ഓർമ്മകളിൽ അവരെല്ലാം ഉണ്ട്. നമ്മളിതിലേക്ക് കൊണ്ടുവന്നതും അവരൊക്കെ തന്നെയാണെന്ന് പറയാൻ പറ്റും. അവരെ പാട്ടുകൾ കേട്ടിട്ടും വായിച്ചിട്ടും മനസ്സിലാക്കിയിട്ടും തീർച്ചയായിട്ടും അവരെന്നെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് പറയാൻ പറ്റും. അതുപോലെ തന്നെ ഈ പുതിയ തലമുറയിലെ എഴുത്തുകാരോടും അതുപോലെ തന്നെ ഈ പാട്ടെഴുതുന്ന ആളുകളോടും എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ ഇക്കാലത്തെ പാട്ടുകളെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്? പുതിയ തലമുറയിലെ പാട്ടെഴുത്തുകാരോട് എന്തെങ്കിലും നിർദ്ദേശിക്കാനോ അല്ലെങ്കിൽ ഉപദേശം കൊടുക്കാനോ മാത്രം ഞാനാണല്ല. കാരണം നമ്മൾ അത്തരത്തിലൊരു വലിയൊരു ആളല്ലല്ലോ. പുതിയ തലമുറയിൽ എഴുതുന്ന കുറേ നല്ല ആളുകളുണ്ട്. റഫീഖ് അഹമ്മദ് സാറിനെ പോലുള്ള ആളുകളൊക്കെ വളരെ നല്ല കവിത്വത്തോടു കൂടിയ ഗാനങ്ങൾ എഴുതുന്ന ആളുകൾ തന്നെയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു ട്രെൻഡാണ്, ഓരോ കാലഘട്ടത്തിനനുസരിച്ചുള്ള ഓരോ എഴുത്തുകളാണ്. ഇപ്പം നമ്മൾ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്ന ജനറേഷനല്ലല്ലോ ഇപ്പോൾ ഉള്ളത്. ഇപ്പോഴത്തെ ജനറേഷനാണ് സമയമല്ല, ആർക്കും സമയമല്ല, എല്ലാം ഒറ്റ കേൾക്കൽ കേൾക്കണം, അത് തള്ളി കളയണം എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള പാട്ടുകളെ ഇപ്പോൾ വരുന്നുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള പാട്ടുകാരുണ്ട്, എഴുത്തുകാരുണ്ട്, സംഗീതജ്ഞരുണ്ട്. അപ്പോൾ റഫീഖ് അഹമ്മദ് സാറിനെ പോലുള്ള നല്ല നല്ല കവിതകൾ മുറ്റിയ പാട്ടുകൾ എഴുതുന്ന ആളുകളോടൊപ്പം തന്നെ ഇങ്ങനെ ഈ എന്താ പറയുക, പെട്ടെന്ന് തട്ടിക്കൂട്ടുള്ള പാട്ടുകൾ, അല്ലെങ്കിൽ തട്ടിക്കൂട്ടുന്നെല്ലാം ഉദ്ദേശിക്കുന്നത് ഈ ജനറേഷനെ ത്രസിപ്പിക്കുന്ന തരത്തിലുള്ള പാട്ടുകൾ എഴുതുന്ന എഴുത്തുകാരുണ്ട്.
അപ്പം അത് ഈ കാലഘട്ടത്തിൻ്റെ ഒരു മാറ്റമായിട്ട് നമ്മൾ കാണുന്നുള്ളൂ. അവരോട് പ്രത്യേകിച്ച് നമുക്ക് പറയാനില്ല. പക്ഷെ ഞാൻ അല്ലെങ്കിൽ എഴുതുമ്പോൾ പ്രധാനമായിട്ടും അതിൽ കവിത ഉണ്ടായിരിക്കണം എന്നുള്ള ആഗ്രഹമാണ്. ഒരു വിഷയം തിരഞ്ഞെടുക്കുമ്പോൾ, ഒരു പാട്ടിനൊരു വിഷയം തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ നമ്മൾ ഉദ്ദേശിക്കുന്ന ആദ്യവും അവസാനവും ആ പാട്ടിലുണ്ടായിരിക്കണം എന്നും ഒരു ആഗ്രഹമുള്ള മനുഷ്യനാണ്. നല്ല ഗാനങ്ങൾ ഇപ്പോഴും ഇറങ്ങുന്നുണ്ട്, അതിന് ആസ്വാദകരുണ്ട് എന്ന് പറയാം. കാരണം പഴയ പഴയ പല ഗാനങ്ങളും നമ്മളെ മനസ്സിൽ ഇപ്പോഴും തട്ടി നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിൻ്റെ രചനയും അതിൻ്റെ സംഗീതവും അതിൻ്റെ ഗാന ആലാപന മികവും കൊണ്ട് തന്നെ. അതുപോലെ തന്നെ ഇപ്പോഴും ചിലതൊക്കെ വരുന്നുണ്ട്, മറ്റു ചിലത് നമ്മൾ കേട്ട് തള്ളാൻ പറ്റിയ പാട്ടുകളാണ്. അതൊരു കച്ചവട സിനിമയ്ക്ക് അനുയോജ്യമായ കച്ചവട ഗാനങ്ങൾ എന്ന് തന്നെ വേണമെങ്കിൽ നമുക്കതിനെ മാറ്റി പറയാൻ പറ്റും. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. മൂന്നാറ് ഞങ്ങളെങ്ങനെ പിന്നെ നെടിയിരുപ്പിന് തൊട്ടടുത്തുള്ള മിനിയൂട്ടിയുടെ ഭാഗത്തുള്ള ചെരിപ്പടിമല തുടങ്ങിയ സ്ഥലങ്ങളിൽ കറങ്ങി വരികയാണ്. അപ്പോൾ വരുന്ന വഴിയിലാണ്, അപ്പോൾ കാറിലാണ് ഇരിക്കുന്നത്. ഉണ്ണിയേട്ടങ്ങൾ ഡ്രൈവ് ചെയ്യായിരുന്നു. ഉണ്ണിയേട്ടാ, ഈ കേരള സ്റ്റുഡിയോയ്ക്ക് വേണ്ടിയിട്ടേ താങ്കൾ രചിച്ചതോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടതോ ആയ ഗാനം പിന്നെ ഒന്ന് പാടാവോ? ഗാനം മുഴുവനായിട്ട് അറിയില്ല, എങ്കിലും രണ്ട് മൂന്നാല് വരികൾ നമുക്ക് പാടാം. നിങ്ങൾക്ക് മുമ്പിൽ ഏതായാലും അത് അവതരിപ്പിക്കണമല്ലോ. അതിന് മുമ്പേ ഞാൻ പാട്ടുകൾ എൻ്റെ രണ്ട് പാട്ടുകൾ റേഡിയോയിൽ ഓൾ ഇന്ത്യ കേരള കോഴിക്കോട് നിലയത്തിൽ പ്രക്ഷേപണം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്കത് ഒറ്റ പ്രാവശ്യം കേൾക്കാൻ പറ്റിയുള്ളൂ, പിന്നീട് അത് കേൾക്കാനും പറ്റിയിട്ടില്ല. രണ്ട് ഗാനങ്ങൾ അതിനുശേഷം പിന്നെ നമ്മുടെ നാട്ടിലുള്ള അമച്ചർ നാടകങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ഗാനങ്ങൾ എഴുതിയിരുന്നു. അത് CDയിലാണ്. അത് പുള്ളിക്കാരനോട് ചോദിച്ചിട്ട് രണ്ടാമത് കിട്ടിയിട്ടില്ല. ആ പാട്ട് കിട്ടണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. ഏതായാലും ഞാൻ ചെയ്ത രണ്ട് മൂന്ന് പാട്ടുകളുണ്ട്. അതിൽ ഒരു പാട്ട് ഒരു മാപ്പിളപ്പാട്ട് ടൈപ്പിലുള്ളൊരു പാട്ടുണ്ട്. അത് ഒരു രണ്ട് വരികൾ പാടാം. ഒന്ന്, കല്ലായി കടവത്ത് തോണി കാത്ത് നിൽക്കും നേരം കണ്ടതല്ലേ നിന്നെ ഞാൻ പെണ്ണേ അന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ കൂടി ഏറി എന്നോടൊപ്പം നീയെ പോന്നതാരറിഞ്ഞെൻ്റെ കണ്ണേ. കല്ലായി കടവത്ത് തോണി കാത്ത് നിൽക്കും നേരം കണ്ടതല്ലേ നിന്നെ ഞാൻ പെണ്ണേ അന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ കൂടി ഏറി എന്നോടൊപ്പം നീയെ പോന്നതാരറിഞ്ഞെൻ്റെ പൊന്നേ. ഇത് ഒരു പാട്ടിൻ്റെ ഒരു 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 വരിയാണ്. അതിൻ്റെ വരികൾ കുറച്ചും കൂടെ ഉണ്ട്, അത് പെട്ടെന്ന് ഓർമ്മയിൽ വരാത്തുണ്ട്. കുറേ മുമ്പ് എഴുതി വെച്ചൊരു പാട്ടായിരുന്നത്. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ 8-ാം ക്ലാസ്സിൽ നിന്നാണ് ഈ രചനാ രംഗത്തേക്ക് വരുന്നത് പറഞ്ഞ്. അന്ന് ഞാൻ ആ ടീച്ചർ പാട്ട് എടുത്തതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് എഴുതിയ ഒരു പാട്ട് അവതരിപ്പിച്ച് 3rd പ്രൈസ് കിട്ടിയെന്ന് പറഞ്ഞല്ലോ. ആ പാട്ട് ഇങ്ങനെയായിരുന്നു. ഈ ശ്യാമസന്ധ്യയിൽ ഈ കുളിർവേളയിൽ ചന്ദ്രികേ നിന്നെയും കാത്തിരുന്നു ഞാൻ ആറ്റിൻ തീരെ കാത്തിരുന്നു. ഈ ശ്യാമസന്ധ്യയിൽ ഈ കുളിർവേളയിൽ ചന്ദ്രികേ നിന്നെയും കാത്തിരുന്നു ഞാൻ ആറ്റിൻ തീരെ കാത്തിരുന്നു. ഇങ്ങനെയുള്ള ഒരു വരിയായിരുന്നു അതിലുണ്ടായിരുന്നത്. ഇതുപോലെ വേറെയും കുറേ പാട്ടുകളുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു പാട്ട് നമ്മൾ വീഡിയോ റെക്കോർഡിങ്ങിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുറത്തിറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലാണ്. എൻ്റെ സുഹൃത്തൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് അതിൽ താല്പര്യപ്പെട്ടുകൊണ്ട് സ്റ്റുഡിയോ സന്ദർശനം കഴിഞ്ഞു, അതിൻ്റെ വേവ്സൊക്കെ എത്തിക്കഴിഞ്ഞു. ഉടനെ അതിനുള്ള പരിപാടികൾ, ആ പാട്ട് ഞാൻ പാടുന്നില്ല, കാരണം അത് ഇറങ്ങാൻ പോകുന്നൊരു പാട്ടായതുകൊണ്ട്
അതും വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ കേരള സ്റ്റുഡിയോയിലൂടെ തന്നെ അത് കാണാൻ പറ്റും. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നീട് ഇതാണ് ഇപ്പം എൻ്റെ പാട്ടിൻ്റെ വഴികളിലേക്കുള്ള പാട്ടുകൾ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷേ അതൊക്കെ ഇനി പാടിയിട്ട് നിങ്ങൾക്ക് ഇതുപോലെ സ്റ്റുഡിയോയിലൂടെയൊക്കെ കാണാൻ പറ്റും എന്നാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ കവിതകളുണ്ട്. കവിതകളിൽ ഒരു കവിത, അത് ഞാൻ എഴുതുമ്പോൾ ഞാൻ തന്നെ ചെയ്യുന്ന ട്യൂണുകളാണ്. അത് കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രളയത്തെ സംബന്ധിച്ച് നമ്മുടെ കോട്ടക്കുന്ന് മലയിടിഞ്ഞ് അവിടെ ഒരു കുഞ്ഞും കുറേ ആളുകളൊക്കെ മരണപ്പെട്ടല്ലോ, അങ്ങനെല്ലാം കൂടെ പേപ്പറിലൊക്കെ വായിച്ചപ്പോൾ നമ്മളെ മനസ്സിൽ തോന്നിയ ഒരു സംഭവമാണ്. അതിലെ ഒരു രണ്ട് വരി ആ കവിതയിലെ രണ്ട് വരി പാടാം. ഒരു നേർത്ത മഴയെ കൊതിച്ചതുള്ളു, നീ തന്നതൊരു പേമാരി പ്രളയമല്ലേ, പ്രളയ ദുരിതമല്ലേ. ഒരു നേർത്ത മഴയെ കൊതിച്ചതുള്ളു, നീ തന്നതൊരു പേമാരി പ്രളയമല്ലേ, പ്രളയ ദുരിതമല്ലേ. ഇങ്ങനെ പോകുന്ന ഒരു കവിത ഉണ്ട്. അതുപോലെ വേറൊരു കവിത നമ്മുടെ ഓർമ്മകളിൽ നിന്ന് എടുത്തു വച്ചൊരു കവിതയാണ്. ആ കവിതയുടെ രണ്ട് വരികൾ വേണമെങ്കിൽ ഞാൻ ഒന്ന് ചൊല്ലിതരാം. ഇടനെഞ്ചിലോർമ്മകൾ തുടികൊട്ടിയുണരുന്നു, ഇടവം തിമർത്തു പെയ്യുമ്പോൾ. ഇടനെഞ്ചിലോർമ്മകൾ തുടികൊട്ടിയുണരുന്നു, ഇടവം തിമർത്തു പെയ്യുമ്പോൾ. ഇടിമിന്നലായി നീ തെളിയുന്നു മറയുന്നു, ഇമ ചിമ്മി ഞാനിരിക്കുന്നു. ഏകനായി ഇമ ചിമ്മി ഞാനിരിക്കുന്നു. ഇടനെഞ്ചിലോർമ്മകൾ തുടികൊട്ടിയുണരുന്നു, ഇടവം തിമർത്തു പെയ്യുമ്പോൾ. ഇടിമിന്നലായി നീ തെളിയുന്നു മറയുന്നു, ഇമ ചിമ്മി ഞാനിരിക്കുന്നു. ഏകനായി ഇമ ചിമ്മി ഞാനിരിക്കുന്നു. ഇതുപോലെ കവിതകൾ ഉണ്ട്. പിന്നെ നാടൻ ശൈലികൾ, നാടൻ പാട്ടുകൾ പോലുള്ള ചില സംഗതികളുണ്ട്. നാടൻ പാട്ടുകളിലുള്ള ഒരു രണ്ട് വരി. കുയിലു പാടും കാവിനുള്ളിൽ കുടിയിരിക്കുന്നു, സകല പാപ നിവാരിണി ശ്രീ ദുർഗയാം ദേവി. കുയിലു പാടും കാവിനുള്ളിൽ തുകിലിൽ കുടിയിരിക്കുന്നു, സകല പാപ നിവാരിണി ശ്രീ ദുർഗയാം ദേവി. കുയിലു പാടും കാവിനുള്ളിൽ കുടിയിരിക്കുന്നു, സകല പാപ നിവാരിണി ശ്രീ ദുർഗയാം ദേവി. ആ പാട്ട് മുഴുവനായിട്ടുണ്ട്. അതും ഇതുപോലെയൊക്കെ ആരെങ്കിലും പാടിയിട്ട് നിങ്ങൾ ഇതുപോലുള്ള കേരള സ്റ്റുഡിയോൻ്റെ ചാനലിലൂടെ ഒക്കെ കേൾക്കാൻ ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കാണ്, ആഗ്രഹിക്കുകയാണ്. ഓക്കെ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉണ്ണിയേട്ടൻ്റെ വീട്ടിൽ വന്നിട്ട് കുറേ മണിക്കൂറുകൾ കഴിഞ്ഞു. ഇത്ര നേരം ഉണ്ണിയേട്ടനും അദ്ദേഹത്തിൻ്റെ ഫാമിലിയും നമ്മുടെ പിന്നെ ചാനലിന് വേണ്ടി സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഇതുപോലെ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഇഷ്ടമായ ലൈക്കും ഷെയറും നിന്ന് നമ്മളെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണമെന്നും എല്ലാ പരിപാടികളും വിജയിപ്പിക്കണമെന്നും ഒന്ന് പറയാൻ അപേക്ഷിക്കുകയാണ് ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ ഉണ്ണിയേട്ടനും ഫാമിലിക്കും ഉള്ള എല്ലാ നന്ദിയും കടപ്പാടും നമ്മൾ അറിയിക്കുന്നു. അതുപോലെ ഉണ്ണിയേട്ടന് നമ്മളെ ചാനലിനെ പറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും ഉപദേശങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയാനുണ്ടോ നമുക്ക് നോക്കാം. ഉണ്ണിയേട്ടൻ, നമ്മുടെ ചാനലിനെ കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം? നമസ്കാരം. പിന്നെ നമ്മൾ കേരള സ്റ്റുഡിയോ എന്ന് പറയുന്ന ഈ ചാനൽ ഇങ്ങനെ അതിപ്രശസ്തരോ അല്ലെങ്കിൽ പ്രശസ്തരോ ആവാത്ത കിടക്കുന്നതും, എന്നാൽ കഴിവുള്ളവരുമായ കലാകാരന്മാർ തിരഞ്ഞുപിടിച്ച് ഇതുപോലെ നാലാളുടെ മുമ്പിൽ എത്തിക്കുന്ന ഒരു പ്രയത്നമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ പ്രയത്നത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം, അങ്ങനെയൊക്കെ പറയുന്നത്. എന്തായാലും ഇത് നല്ലൊരു ഉദ്യമമാണ്. നമ്മുടെ സമൂഹത്തിൽ എത്രയോ ആളുകൾ ഇതുപോലെ കഴിവുണ്ടായിട്ടും അതിൻ്റേതായ മേഖലകളിലേക്ക് എത്തിപ്പെടാൻ കഴിയാതെ കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരുടെ മുമ്പിലേക്ക് ഇങ്ങനെ നമ്മളെ കൊണ്ടുവരുമ്പോൾ നിങ്ങളിൽ നിന്ന് കിട്ടുന്ന ചില റിപ്ലൈ ഉണ്ടല്ലോ, അത് വലിയ പ്രചോദനമായിരിക്കും. നമ്മൾ ഒരു വർക്ക് കണ്ടിട്ട് നിങ്ങളത് വളരെ നന്നായിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത് വലിയൊരു പ്രശംസയാണ്. അല്ലെങ്കിൽ മറ്റൊരു അവാർഡ് കിട്ടുന്നതിനേക്കാൾ ഏറ്റവും മനസ്സിൽ തട്ടുന്ന ഒരു കാര്യമായിരിക്കും നിങ്ങളുടെ ഒരു വാക്ക്. ആ വാക്ക് ലഭിക്കാൻ കാരണമാകുന്നത് ഇങ്ങനെ കേരള സ്റ്റുഡിയോയുടെ ഈ വർക്ക് കൊണ്ടാണെങ്കിൽ ഞാനും അതിൽ ധന്യനാണ്. ഭാവിയിലും ഇതുപോലെയുള്ള ചില കാര്യങ്ങളുമായിട്ട് നമുക്ക് തമ്മിൽ സഹകരിക്കാം, കാണാം. എന്തായാലും ഈ പരിപാടിയിൽ എന്നെയും ഉൾപ്പെടുത്തിയതിൽ സന്തോഷമുണ്ട്. ഇതിൻ്റെ അണിയറ പ്രവർത്തകരായ സുരേഷ് ബാബു, അതുപോലെ മറ്റെല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. എൻ്റെ കടപ്പാട് അറിയിക്കുകയാണ്. താങ്ക് യു. വളരെ നന്ദി ഉണ്ണിയേട്ടാ.